ഹലോ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ്. ചോക്ലേറ്റും ബ്രെഡും വെച്ചിട്ടാണ് ഈ പുഡിംഗ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ചോക്ലേറ്റ് ബ്രെഡ് പുഡിംഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡെല്ലാം ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ബ്രെഡെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ചേർത്ത് കൊടുക്കുമ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടല ചേർത്ത് കൊടുക്കാം. കടലയ്ക്ക് പകരം ബദാം, വാൽനട്ട്സ്, കാഷ്യൂ അങ്ങനെയുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ 2 ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലാണ് പുഡിംഗ് സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബൗളിൽ ഞാൻ കുറച്ച് ബട്ടർ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ബ്രെഡിൻ്റെ മിക്സ് ഫിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫിൽ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം മാത്രമേ എടുക്കാവൂ കേട്ടോ. അപ്പോൾ പുഡിംഗ് സെറ്റാക്കുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട സോസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒരു കസ്റ്റേർഡ് സോസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു 2 സ്പൂണ് കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില ഫ്ലേവറുള്ള കസ്റ്റേർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കസ്റ്റേർഡ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പുഡിംഗ് എല്ലാം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഈ സോസ് കൂട്ടി കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻസിൽ പോയാൽ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. അസ്സലാമു അലൈക്കും.